നമ്മുടെ ഗംഗാധര മാഷ്. ഇതാരെല്ലാന്ന്? എന്താ നിർത്തിയത്? ചവിട്ടിക്കോ. ഒന്നുമില്ല മാഷേ, മാഷങ്ങോട്ടാ. ഓ, ഇതാ ഒന്ന് ടൗണ് വരെ. മാഷേ നടന്നിട്ടാ? ആ, ഇതിലെങ്ങ് മുറിച്ച് കിടക്കല്ലേ വേണ്ടു. ശരി മാഷേ. ശരി ശരി. ആകാശവാണി തിരുവനന്തപുരം ആലപ്പുഴയും തൃശ്ശൂരും എനിക്കൊരു സ്റ്റേഷൻ കിട്ടുന്നില്ലല്ലോ ഭഗവാനെ. അത് കാലാവസ്ഥന്റെ പ്രശ്നമാടി, അല്ലെങ്കിൽ സ്റ്റേഷൻ കറക്റ്റ് കിട്ടിയാനെ. കാലാവസ്ഥ എന്തെങ്കിലും ആട്ടെ, നമ്മളെ കടം വീട്ടാനുള്ള അവസ്ഥയെ പറ്റിയാ ഞാനിപ്പൊ പറഞ്ഞത്. എന്നാലും ഈ കടം വീട്ടാൻ വേണ്ടി ഇതിപ്പൊ ചെയ്യണ്ടായിരുന്നു എന്നാ ഞാൻ പറഞ്ഞത്. ആ കിട്ടി, സ്റ്റേഷൻ കിട്ടി. നീ ഇത് തൽക്കാലം അപ്പുവിനോട് പറയണ്ട. അപ്പുവിന്റെ അച്ഛൻ സമ്മാനം കൊടുത്തതാ. എനിക്ക് ഒത്തിരി ഇഷ്ടാ ആ ഒച്ച കേൾക്കാൻ. അതിന്റെ പേരെന്താന്നറിയാവോ? മൗത്ത് ഓർഗൺ. നല്ല പേരല്ലേ. അപ്പു ആ അപ്പു തുടങ്ങാറായി പാടാ. एक वन वन भटकते हुए वनवासी को स्वर्ण लंका के सिंहासन डा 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 इन्हें टीवी वाला ना तो कोला क्या बीती चली आकर कटलो अल्ले तो ना अजीब पेंट का पोटो इंदर राजीव बटा चरिया कुटियाल है. ओ चरिया कुटियाल, नी निंदा कह रहे थे क्या मत गटा. तुम्हारे जैसी होती ये कारण ने चार्ज जान लड़के ना अल्ले सिंहासन पर बैठ कर जीवन की अपूर्णता का कांटा चुभ रहा है. അയ്യോ ഈശ്വര, കരണ്ട് വേഗം വന്നാ മതിയായിരുന്നു. ഈശ്വര കരണ്ട് വേഗം വന്നാ മതിയായിരുന്നു. ഈശ്വര ഡാ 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 ഇണ്ടാതിരുന്നോളൂ ആടെ. ഈശ്വര മറ്റ ആടാ ആഹാ നാശങ്ങളോ ഓരോ നാശങ്ങളും വന്നിരിക്കുന്നു. പിന്നെ പോയി കുളിച്ചിട്ട് വാ, അച്ഛനിപ്പം വരും. ഈശ്വര ഭഗവാനേ, രാമ
രാമ രാമ രാമ രാമ രാമ അപ്പു കുളി കഴിഞ്ഞില്ലേ? അച്ഛൻ വരുന്നുണ്ടേ. നാട്ടിൽ ഒരുപാട് കടമുണ്ടായിരുന്നു അച്ഛന്, അതുകൊണ്ടാ സൈക്കിള് വിൽക്കേണ്ടി വന്നത്. അത് മാത്രമല്ല മോനെ, നമ്മുടെ സൈക്കിൾ ഷോപ്പും വിൽക്കേണ്ടി വന്നു. മോൻ സങ്കടപ്പെടണ്ട, നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ മോൻ തിരിച്ചു കൊണ്ടുവരുന്ന അച്ഛൻ എപ്പോഴും പറയാറുണ്ടല്ലോ. മോൻ കരയേണ്ട കേട്ടോ. പൊങ്ങച്ചാടാ. ആ ചെലപ്പോ ഞാൻ വിചാരിക്കും ഓടിപ്പോയി ടി വി എറിഞ്ഞു വിളിക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോ ആ ടി വി ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും നോക്കിയില്ല, എന്റെ പട്ടി നോക്കും. ആ സോറി സർ, അച്ഛന് കുറച്ച് കാലമായി കാഴ്ച നഷ്ടപ്പെട്ടു പോയതാ, അറിയാതെ കൈതട്ടി വീണു പോയതാ സർ. ഏയ് അതൊന്നും സാരമില്ല, ഏത് ഇൻസ്ട്രുമെന്റ്സാണ് വേണ്ടത് നോക്കിയെടുത്തോളൂ. ഓക്കെ. എൻ്റെ മോനൊരു കീബോർഡ് വാങ്ങിക്കാൻ വന്നതാ. ആ നന്നായി കീബോർഡ് വായിക്കും, നന്നായി പാട്ടും പാടും. കീബോർഡ് എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു മൗത്തുറങ്ങി തുടങ്ങിയതാ എൻ്റെ സംഗീത ജീവിതം. എന്താ മോൻ്റെ പേര്? നീരജ്. ആ നീരജ്, എനിക്കിഷ്ടപ്പെട്ടൊരു കീബോർഡ് ഇവിടെ ഉണ്ട്, അത് മോന് ഞാൻ തരാം. സംഗീതം ഒരു തപസ്സാണെന്നറിയാലോ, ഒരേട്ടം തരുന്നതായിട്ട് അങ്ങ് കരുതിയാൽ മതി. ഇതാ വാങ്ങിച്ചു. ഇതിൻ്റെ വില? ഏയ് ഇതിനൊന്നല്ല, ഒരു സംഗീത ഉപകരണത്തിനും വിലയിടാൻ വേണ്ടി നമുക്ക് കഴിയില്ലല്ലോ. സാർ, ഒരു കുട്ടി ചോദിക്കുന്ന മൗത്തോട് കൊണ്ടുവന്ന്. പേരാളിൻ കൊമ്പിലിരിക്കണ പേ
Thank you.